ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബെൻഡോ ജോസഫ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഒന്നാമത്തെ ടാസ്ക് തുടങ്ങിയാലോ? അപ്പോൾ ഒന്നാമത്തെ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന ഫ്യൂച്ചർ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിൽ കിട്ടുകയുള്ളൂ. ടാസ്കിലേക്ക് കിടക്കുന്നതിന് മുമ്പ് റുബിക്സ് ക്യൂബിനെ കുറിച്ച് ഞാനൊരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത ആൾക്കാർ ചാനലിൽ പോയിട്ട് അത് കാണുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഒരു ടെക്ക് സപ്പോർട്ട് ചാനലിൽ എന്തുകൊണ്ടാണ് റുബിക്സ് ക്യൂബിൻ്റെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നതെന്ന് സ്വാഭാവികമായിട്ടും പലർക്കും സംശയം വന്നേക്കാം. അതിൻ്റെ ആൻസറാണ് ആ ഇൻട്രൊഡക്ഷൻ. അപ്പോൾ നിങ്ങൾ ആദ്യം അത് പോയി കാണുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടന്നേക്കാം. ഒന്നാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്യുക. ആ കളറിൽ തുടങ്ങിയിട്ടാണ് നമ്മൾ ബാക്കി കളറുകളിലേക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ക്യൂബ് സോൾവ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ എൻ്റെ ട്യൂട്ടോറിയലിൽ ത്രൂ ഔട്ട് ചൂസ് ചെയ്യുന്നത് ഗ്രീൻ കളറാണ്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളും ഗ്രീൻ കളർ തന്നെ ചൂസ് ചെയ്യുക. വൺസ് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ കളർ മാറ്റി നിങ്ങൾക്ക് വേറെ ഇഷ്ടമുള്ള കളറിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഗ്രീൻ കളർ കൊണ്ട് നമുക്കൊരു ക്രോസ് ഉണ്ടാക്കണം. വേറെ ഒന്നും പഠിക്കണ്ട, വേറെ ഒന്നേത്തേലും നോക്കണ്ട. ഇവിടെ പല ഗ്രീൻ കളറുകളൊക്കെ ഉണ്ട്, അതൊന്നും നോക്കണ്ട. നിങ്ങൾ ഗ്രീൻ കളർ കൊണ്ട് ക്രോസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഗ്രീൻ കളർ വരുന്ന സൈഡ് അല്ലേ? അപ്പോൾ ഇതിൽ ക്രോസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗ്രീൻ കളർ വരണം, ഇവിടെ ഒരു ഗ്രീൻ കളർ വരണം, ഇവിടെയും ഒരു ഗ്രീൻ കളർ വരണം, ഇവിടെയും വരണം. ദാറ്റ് മീൻസ് രണ്ട് കളറുള്ള മിഡിൽ കട്ടയാണ് നമ്മൾ തപ്പേണ്ടത്. എവിടെയാണുള്ളത് നോക്കി, ഇതേ ഇവിടെ ഒരു ഗ്രീൻ കളറുള്ളൊരു കട്ട കിടപ്പുണ്ട്. വേറെ ഒന്നും നോക്കണ്ട, ഈ കോർണർ ക്യൂബ്സ് ഒന്നും നോക്കണ്ട കേട്ടോ, മിഡിൽ ക്യൂബ് മാത്രം നോക്കിയാൽ മതി. അപ്പം ഈ കളറ് നമുക്ക് എങ്ങനെ ഇവിടെയോ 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 എത്തിക്കാൻ പറ്റും? സിമ്പിളല്ലേ, വളരെ സിമ്പിളല്ലേ. ഈ കളറ് ഇവിടെ എത്തിക്കാൻ പറ്റില്ല എനിക്ക് സിമ്പിളായിട്ട്. കണ്ടില്ലേ, തിരിച്ചപ്പോൾ അവിടെ എത്തി. വേറെ കോർണറിലുള്ള കളറുകളൊന്നും നിങ്ങൾ നോക്കണ്ട, ഈ ക്രോസ് വരുന്ന ഗ്രീൻ കളർ മാത്രം നോക്കിയാൽ മതി. ഇനി അടുത്ത കളർ, അടുത്ത ഗ്രീൻ എവിടെയാണ് ഉള്ളതെന്ന് നോക്കി. ഈ ഗ്രീൻ എനിക്ക് എടുക്കാൻ പറ്റില്ല, എന്താണെന്ന് വെച്ചാൽ ഇത് കോർണറാണ്. കോർണർ അല്ല എനിക്ക് വേണ്ടത്, എനിക്ക് മിഡിലുള്ള കട്ടേ വേണ്ട. അതെ, ഇതേ ഇവിടെ ഒരു ഗ്രീൻ കിടക്കുന്നു. അപ്പോൾ അതെങ്ങനെ എനിക്ക് മുകളിലേക്ക് എത്തിക്കാൻ പറ്റും? മുമ്പ് ചെയ്ത പോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഗ്രീൻ കളർ ഇവിടെ എത്തിക്കാൻ എനിക്ക് എന്ത് ചെയ്യണം? മുകളിലേക്ക് ആക്കാം. അപ്പം ക്രോസിൻ്റെ ഒരു സൈഡായി ഇല്ലേ. ഇനി അടുത്ത സൈഡിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പിന്നെയും ഗ്രീൻ തപ്പുക. എവിടെയാണ് നിങ്ങളുടെ ഗ്രീൻ കളർ ഉള്ളതെന്ന് നോക്കുക. ഇവിടെയുണ്ട്, പക്ഷേ അത് കോർണർ ക്യൂബാണ് എനിക്ക് വേണ്ട. ഇവിടെയുണ്ട്, അതും കോർണർ ക്യൂബാണ് എനിക്ക് വേണ്ട. അതെ ഇവിടെ കിടക്കുന്നു. ഇവിടെ ഒരു മിഡിൽ ക്യൂബ് കിടപ്പുണ്ട്, ഗ്രീനും ഓറഞ്ചും. അപ്പം എനിക്ക് ഈ കട്ട നേരെ തിരിച്ച്, അതായത് 180 ഡിഗ്രി ഇങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തും. പക്ഷേങ്കിൽ എന്താ പ്രശ്നം? എന്താ, ഓൾറെഡി ഞാൻ ഒരെണ്ണം ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്, അത് പോവും. അപ്പോൾ എന്ത് ചെയ്യണം? ഞാൻ അങ്ങനെ അറേഞ്ച്ഡ് ആവാത്ത സ്പേസിലേക്ക് ഇത് കൊണ്ടുവരിക. സൂക്ഷിച്ച് നോക്കുക, കണ്ടില്ലേ, ഇവിടെയാണ് എനിക്ക് അറേഞ്ച്ഡ് ആവാത്തത്. അപ്പോൾ ഗ്രീൻ കളറ് ഇവിടെ വരണമെങ്കിൽ ആദ്യം ഞാൻ ഇവിടെ കൊണ്ടുവരാം. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് 180 ഡിഗ്രി തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരില്ലേ. അപ്പോൾ ഇവിടെ എനിക്ക് ഈ കളർ എങ്ങനെ കൊണ്ടുവരാം? മെല്ലെ ഇങ്ങോട്ട് തിരിക്കുക. ഓക്കെ, കണ്ടില്ലേ, ഇനി 180 ഡിഗ്രി തിരിച്ചാൽ അത് ഇവിടെ എത്തും. കണ്ടില്ലേ, ഞാൻ തിരിച്ച് കാണിക്കാം. അത് നോക്കിയോ, തിരിച്ച് ഇങ്ങോട്ടേക്ക് തിരിച്ച്, കണ്ടില്ലേ, ഇവിടേക്ക് എത്തി. അപ്പം ക്രോസിൻ്റെ ഓൾറെഡി മുക്കാൽ ഭാഗമായി. ഇനി ഈ ഒരു കട്ട മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ, അത് എവിടെയാണെന്ന് നോക്കി, ഗ്രീൻ കട്ട എവിടെയാണെന്ന് നോക്കി. ഇതേ കിടക്കുന്നു ഗ്രീൻ. ഇതെനിക്ക് എങ്ങനെ ഇവിടെ എത്തിക്കാം? ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് ഒന്ന് തിരിച്ചാൽ മതി. കണ്ടില്ലേ, കണ്ടോ, ഗ്രീൻ ക്രോസായി. ഇവിടെയൊക്കെ ഗ്രീൻ വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടെ ഒന്നും ഗ്രീൻ വന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഗ്രീൻ കിടപ്പുണ്ടാവും, ചിലപ്പോൾ ഇവിടെ ഗ്രീൻ കിടപ്പുണ്ടാവും. ഒരു കുഴപ്പമില്ല. നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ ക്രോസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. മനസ്സിലായോ? ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടാസ്ക് ഒരു തവണ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പല കോമ്പിനേഷൻസും ഉണ്ട്, അതിൽ ഒരു കോമ്പിനേഷൻ വെച്ചാണ് നമ്മൾ ഒന്നാമത്തെ ടാസ്ക് സോൾവ് ചെയ്തത്. നമുക്കൊരു പണി ചെയ്യാം, കുറച്ചും കൂടെ ആ ടാസ്കുമായിട്ടൊന്ന് ഫെമിലറൈസ് ആവാൻ ഒരു തവണയും കൂടെ നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഗ്രീൻ കളർ കൊണ്ട് ക്രോസ് ബിൽഡ് ചെയ്യണമെങ്കിൽ എവിടെയൊക്കെ ഗ്രീൻ കളർ വേണം? ഒന്ന് ഇവിടെ ഗ്രീൻ കളർ വരണം, ഇവിടെ ഗ്രീൻ കളർ വരണം, ഇവിടെയും ഗ്രീൻ കളർ വരണം, ഇവിടെയും ഗ്രീൻ കളർ വരണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഗ്രീൻ കളർ കൊണ്ട് ഒരു ക്രോസ് ആയി എന്ന് പറയാം. അവിടെ കോർണറിൽ ഗ്രീൻ കളർ വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് മൈൻഡ് ചെയ്യേ വേണ്ട, അതവിടെ ഇരുന്നോട്ടെ. ഓക്കെ,
നിങ്ങൾ ഈ 4 കട്ടകൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾക്കിനി കണ്ടുപിടിക്കാം ഈ ഗ്രീൻ കട്ടകളൊക്കെ എവിടെയാണ് ഉള്ളതെന്ന്. നമുക്ക് വേണ്ടത് മിഡിൽ കട്ടയാണ് വേണ്ടത്. അതായത് 2 കളറുള്ള കട്ട, അതിൽ ഒരു കളറ് ഗ്രീൻ ആയിരിക്കണം. അപ്പോൾ അങ്ങനത്തെ കട്ടകൾ കണ്ടുപിടിച്ചോ. ഇവിടെ ഒരു കട്ട കിടക്കുന്നു, ഇവിടെ ഒരു ഗ്രീൻ കളർ കിടപ്പുണ്ട്, ഇവിടെ ഒരു ഓറഞ്ച് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രീൻ മാത്രം നോക്കിയാൽ മതി. എങ്ങനെ ഈ ഗ്രീൻ കട്ടനെ നമ്മൾ ഇവിടെ എത്തിക്കാം? ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി. കണ്ടില്ലേ, മുകളിലെത്തി. ഓക്കെ, ഇനി വേറെ ഗ്രീൻ കട്ട എവിടെയാണ് കിടക്കുന്നതെന്ന് നോക്കി. ഇവിടെ ഒരു ഗ്രീൻ കട്ട കിടപ്പുണ്ട്. അതെങ്ങനെ നമുക്ക് ഇവിടെയോ എത്തിക്കാൻ പറ്റും? നമുക്ക് ഈ ഗ്രീൻ കട്ട ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഈ ലെയർ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് ഇവിടെ എത്തിച്ചൂടെ? അതായത് ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾ ഈ ഗ്രീൻ കട്ട ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കംപ്ലീറ്റ് ലെയർ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രീൻ കട്ട നമുക്ക് മുകളിലെത്തിക്കാം. ഞാൻ ട്രൈ ചെയ്ത് കാണിക്കാം. വേണ്ടില്ലേ, ഇതിങ്ങോട്ടേക്ക് തിരിച്ചു, ഗ്രീൻ കട്ട ഇവിടെ എത്തി. ഓക്കെ, ദെൻ മുകളിലേക്ക് തിരിച്ചു. കണ്ടില്ലേ, ക്രോസിൻ്റെ ഏറെക്കുറെ പകുതിയായി. ഇനി എവിടെയാണ് ഗ്രീൻ കട്ട കിടക്കുന്നത്? ഇവിടെ ഗ്രീൻ കട്ട മുമ്പ് ചെയ്ത പോലെ തന്നെ. ഇത് കണ്ടില്ലേ, ഈ ഗ്രീൻ കട്ട ഇവിടെ എത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് മുകളിലേക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഗ്രീൻ കട്ടയുടെ ക്രോസിൻ്റെ ഏകദേശം ഒരു 1/4 ഭാഗമായി. ഇനിയുള്ളത് ഇവിടുത്തെ ഈ ഗ്രീൻ കട്ട നമ്മൾ ഇവിടെ എത്തിക്കണം. അതിന് നമ്മൾ മുമ്പ് ചെയ്ത അതേ വഴി തന്നെ. ഒന്നെങ്കിൽ ഈ ഗ്രീൻ കട്ട ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിക്കാം. പക്ഷേങ്കിൽ എന്താ പ്രശ്നം? ഇവിടെ ഓൾറെഡി ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഈ ഗ്രീൻ കട്ടനെ ആദ്യം ഇവിടെ എത്തിക്കാം. ഓക്കെ, ഇനി ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ ഉള്ളതുകൊണ്ട് അത് പോവും. അതുകൊണ്ട് അത് അല്ല നമുക്ക് വേണ്ട, പക്ഷേ ഇവിടെയാണ് വേണ്ടത്. അതിനെന്ത് ചെയ്താൽ മതി? ഇതിങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് ഈ സംഭവം ഇങ്ങോട്ടേക്ക് തിരിക്കുക. അപ്പം മുമ്പ് നമ്മൾ കണ്ട പോലെ തന്നെ ആയില്ലേ? കണ്ടില്ലേ? ഇനി ഇത് നേരെ ഇങ്ങോട്ട് തിരിച്ചാൽ മതി. കണ്ടോ? അപ്പോൾ നമ്മുടെ ഗ്രീൻ ക്രോസ് റെഡിയായി. ഈ കോർണർ ക്യൂബ് ഇവിടെ കിടപ്പുണ്ട്, അത് നിങ്ങൾ മൈൻഡാക്കുകയേ വേണ്ട. അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടെന്നേ നിങ്ങൾ മൈൻഡാക്കണ്ട. നമുക്ക് വേണ്ടത് ഈ ഗ്രീൻ ക്രോസ് മാത്രമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ടാസ്ക് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ വീഡിയോ റിപ്പീറ്റായിട്ട് കണ്ട് ആ ടെക്നിക്ക് എന്താണെന്ന് മനസ്സിലാക്കുക. ക്രോസ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്ക് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ക്രോസ് ചെയ്യാനുള്ള ടാസ്ക് കംപ്ലീറ്റ് ആക്കുന്നതോടുകൂടി നിങ്ങൾക്ക് റുബിക്സ് ക്യൂബ് എന്താണെന്ന് മനസ്സിലാവും. അതിൻ്റെ ഓരോ കളറുകളും എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കോമ്പിനേഷൻസ് എന്തൊക്കെയാണ്. നമ്മൾ റുബിക്സ് ക്യൂബായിട്ടൊന്ന് പരിചയപ്പെടുവാണ് ഈ സമയം കൊണ്ട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ അൽഗരിതംസ് ഒന്നും പഠിക്കുന്നില്ല, ജസ്റ്റ് ഒരു ക്രോസ് മാത്രം ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ചെയ്ത് കഴിയുമ്പോഴത്തേനും കംപ്ലീറ്റ് ആയിട്ട് റുബിക്സ് ക്യൂബ്, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ റുബിക്സ് ക്യൂബ് നമ്മുടെ കയ്യിലാവും. പിന്നെ നമുക്ക് അൽഗരിതംസ് വെച്ചിട്ട് നമുക്കതിനെ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ റിപ്പീറ്റ് അടിച്ച് കാണുക, എന്നിട്ട് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 1 ഡേ എടുത്താലും കുഴപ്പമില്ല. ഈ ഒരു ടാസ്കിൽ എക്സ്പേർട്ടായിട്ട് മാത്രം അടുത്ത ടാസ്കിലേക്ക് പോയാൽ മതി. അപ്പം അടുത്ത ടാസ്ക് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പ് റിപ്പീറ്റ് അടിച്ച് വീഡിയോ കാണുക, എന്നിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ഒരു 50 സെക്കൻഡിൽ ഈ ക്രോസ് സോൾവ് ചെയ്യുന്നത് വരെ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ടാസ്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.